അടുത്ത രാവിലെ സ്കൂളിൽ പോണ തിരക്കിൻ്റെ ഇടയിലാണ് ഇത്. ഹാജറ രാത്രി തന്നെ അവളുടെ ഡ്രസ്സ് ഏതാണെന്നൊന്ന് സെലക്ട് ചെയ്ത് ഇതുപോലെ അയനിങ് ടേബിളിൽ ഇട്ടിരിക്കും. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്യണം. ആ സമയത്ത് നോക്കിയപ്പോഴാണ് അതിൽ ചെറിയ ഓൾട്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് മഴയും തണുപ്പൊക്കെ ആയപ്പോൾ ഹാജറക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസം അസുഖമൊക്കെ ആയിട്ട് സ്കൂളിലൊന്നും പോവാതെ ഇരുന്നിട്ട് വല്ലാത്ത മടി കൊണ്ടിട്ടാണ് ഇപ്പോൾ സ്കൂളിലൊക്കെ പോണത്. ഫൈനലി ബ്രഷ് ചെയ്യാൻ വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒരു 6:30 എണീപ്പിച്ചാൽ തന്നെ ഒരു 7:30 ആകുമ്പോഴെങ്കിലും എണീക്കാറുള്ളത്. അങ്ങനെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. കിച്ചണിൽ വന്ന ഉടനെ തന്നെ ഞാൻ വാട്ടർ ബോട്ടിൽ ഒന്ന് ഫില്ല് ചെയ്യും. അതും ലഞ്ച് ബോക്സും ഒക്കെ ഒന്ന് റെഡിയാക്കി കഴിയുമ്പോൾ ഒരു ഹറിബറിയുടെ പകുതി ജോലി കഴിയും. അപ്പോൾ സ്നാക്സും വെള്ളവും എടുത്തിട്ടുണ്ട്. ഇനി ലഞ്ച് ബോക്സ് ഇങ്ങനെ റെഡിയാക്കി വെക്കാം. ഇതിൽ ജസ്റ്റ് കറിയും ഫുഡും എടുത്ത് വെച്ചാൽ മതിയല്ലോ. ഹാജറക്ക് നോർമലി ഇഷ്ടം അവൾക്ക് ചോറ് കൊണ്ടുപോകാനാണ്. ഞാൻ തണുപ്പ് കാരണം ചെറുതായിട്ടൊരു മടി പിടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇഡ്ഡലി റെഡിയാക്കണമുണ്ട്. ഇഡ്ഡലിയും തക്കാളി ചമ്മന്തി കൂടെ തന്നെ ദോശപ്പൊടിയൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതെന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദോശയുടെ ബാറ്റർ രാത്രി തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് ഇതുപോലെ വെച്ചിരുന്നതാണ്. പക്ഷേ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. രാവിലെയാണ് ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് റെഡിയാക്കാം ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട്. അതുപോലെ തന്നെ മാവിൽ നേരത്തെ സോൾട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇഡ്ഡലി പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി നന്നായിട്ട് കിട്ടുള്ളൂ. തണുപ്പ് കാരണം ഹാജറാക്ക് ചൂടുവെള്ളത്തിലാണ് ഒന്ന് കുളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് വരാം. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ തക്കാളി ചമ്മന്തി ഒന്ന് റെഡിയാക്കാം. തക്കാളി ചട്നിയെന്നോ തക്കാളി ചമ്മന്തിയെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അതിനുവേണ്ടി ഒരു സവാളയും 4 തക്കാളിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തക്കാളി ചമ്മന്തിക്കുള്ളത് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ തന്നെ 2 കാശ്മീരി ചില്ലിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലഞ്ച് ബോക്സിലൊക്കെ ഇഡ്ഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് കൂടുതലും താല്പര്യം ദോശപ്പൊടിയാണ്. അപ്പോൾ ദോശപ്പൊടി അല്ല അഥവാ ഇഡ്ഡലി പൊടിയൊക്കെ പറയും അതാണ്. അപ്പം ഞാനിത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഓയിൽ മിക്സ് ചെയ്തിട്ട്
അതാണ് അവൾക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിനോടൊപ്പം തന്നെ തക്കാളി നമ്മൾ ചട്നി തയ്യാറാക്കുകയാണല്ലോ, അപ്പോൾ അതും കൂടി റെഡിയാക്കി അതിലോട്ട് വയ്ക്കാം. അങ്ങനെ ഹാജിറ റെഡിയായി. ഇക്ക ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കക്ക് തിരക്കുണ്ട്, ഇക്ക പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഫുഡ് വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ട് പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഹാജിറക്ക് ഈയിടെയായിട്ട് ഒരു പല്ലാടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം അവൾക്ക് ഭക്ഷണം ഫാസ്റ്റായിട്ടൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇന്നലെ രാത്രി ഹാജിറയുടെ ഒരു ഫ്രണ്ട് ഫർസീനാണ് പേര്, ആ കുട്ടി നന്നായിട്ടൊരു പാട്ട് പാടി അവർ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹാജിറായി കേൾപ്പിക്കുകയാണ്. നന്നായിട്ടിരുന്ന് എനിക്ക് നല്ല എനർജി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ശബ്ദവുമാണ്, നന്നായിട്ട് കേൾക്കാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എല്ലാവരെയും കേട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അത് ഇക്ക ഇറങ്ങാറായി. അങ്ങനെ ആ കുട്ടിയുടെ ആഗ്രഹം പ്രകാരം തന്നെ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ഷോർട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. വീഡിയോയുടെ ഫുൾ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ഷോർട്സിൽ നോക്കിയാൽ മതി. ഈ ചാനലിൽ തന്നെ ഷോർട്ട് വീഡിയോയിൽ നോക്കിയാൽ മതി, ഈ പാട്ട് നിങ്ങൾക്ക് കിട്ടും. നന്നായിട്ടുണ്ട്, നന്നായിട്ട് വീഡിയോഗ്രാഫിയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ ക്രിയേഷൻ എടുത്ത് നമ്മളെടുത്ത് ഇടാൻ പാടില്ല. അപ്പോൾ അവരെ പെർമിഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലിട്ടത്. എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്, മാഷാല്ലാ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുറത്ത് നോക്കിയപ്പോൾ നല്ല കാറ്റും മഴയും ഇങ്ങനെ തുടങ്ങുകയാണ്. ഒരു 10 മിനിറ്റത്തെ മഴയാണ്, പെട്ടെന്ന് അങ്ങ് തീർന്നു. അങ്ങനെ ചെടി നനയ്ക്കലും വീട് ക്ലീനിങ്ങിൻ്റെ ഇടയിലാണ് ഇത് കണ്ടത്. ഒരു പല്ലി ഇതുപോലെ എൻ്റെ ബൗളിലോട്ട് ചാടിയിട്ടുണ്ട്. എന്തായാലും അതിനൊന്ന് പുറത്താക്കണം. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഇവിടെ വീട്ടിൽ പല്ലി വരുന്നത് ഒട്ടും തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. ഇത് കുറച്ച് ദിവസം കൊണ്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങിയതാണ്, എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ വീണതാണ്. ഇനി എന്തായാലും ഇതിനെ ഒന്ന് നോക്കാം. ബൗളിനെ കയ്യിലെടുക്കാൻ നോക്കുമ്പോൾ അത് കയ്യിൽ ചാടാൻ വരും പോലെയാണ് അത് കിടന്ന് ഓടുന്നത്. എന്തായാലും ധൈര്യമായിട്ടൊന്ന് എടുത്തൊന്ന് പുറത്ത് കൊണ്ടുപോവാം. എന്തായാലും ഇതിനൊന്ന് കൊന്നു കളയണം.
അങ്ങനെ മീൻ ചേച്ചി വന്നിട്ടുണ്ട്. നമ്മൾ മീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ മൂന്ന് പൂച്ചയാണ് ഇതുപോലെ വന്ന് നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡ് ഒരു പൂച്ചയും കൂടെ ഉണ്ട്. അങ്ങനെ മത്തിമീനാണ് വാങ്ങിച്ചത്. അതിനി ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ചോറൊന്ന് റെഡിയാക്കാം. അങ്ങനെ ഒരു ചെറിയ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കിച്ചണിലോട്ട് വീണ്ടും വന്ന് നമ്മൾ മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. മത്തി മുളക് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു കൈപ്പിടി അളവിൽ കൊച്ചുള്ളിയും അതുപോലെ തന്നെ കുറച്ച് സവാള, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ ഒരു നാലഞ്ച് കുരുമുളക്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരക പൊടി, കൂടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെയാണ് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരേക്കും ആവാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള പുളി ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തിക്കറി റെഡിയാക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവയും കരിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സവാള ചോപ്പ് ചെയ്തതും ഒരു തക്കാളി ചോപ്പ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ഫൈൻ പേസ്റ്റ് ആയിട്ടുള്ള അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വാട്ടർ ലെവലൊക്കെ കൺസിസ്റ്റൻസി നോക്കി ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫിഷ് വൃത്തിയാക്കിയതും അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് തിളച്ച് ഫിഷൊക്കെ മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് വേണം ഇതുപോലെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ. രണ്ട് നുള്ള മതിയാവും. ആ ഒരു ഉപ്പും എരിവും പുളിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ള ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്യാം. ഉപ്പും മഞ്ഞളും മല്ലിപ്പൊടി, നാരങ്ങാ നീര്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടാണ്. അങ്ങനെ കറിയും ഫിഷൊക്കെ റെഡിയായി. ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ഉച്ചയ്ക്ക് ശേഷം ഹാജറ വരും മുമ്പ് എനിക്കൊന്ന് ഡോണറ്റ് ചെയ്യണമെന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ടേ ഹാജറ എൻ്റെ അടുത്ത് ഡോണറ്റ് തയ്യാറാക്കി തരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അവൾക്ക് വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഡോണറ്റിൻ്റെ മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു കാൽ കപ്പ് അളവിൽ ലൂക്വാം മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇളം ചൂടുള്ള പാലാണ്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്താണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു സൈഡിലോട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് 2 കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. 250 ml 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ അഥവാ സാധാരണ അപ്പക്കാരം ഉണ്ടല്ലോ സോഡാ പൊടി, അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ പഞ്ചസാര ഗ്രാനുവൽസ് ആയിട്ടുള്ളതാണ്, അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ആ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രാനുവൽസ് ആയിട്ടുള്ള 6 ടേബിൾ സ്പൂൺ ആണ് പറഞ്ഞിട്ടുള്ളത്. അത് അത്രയും നന്നായിട്ട് ഫൈൻ പൗഡറാക്കിയതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇനി ഫൈനലി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി, അത് ഓപ്ഷണലാണ്. ജാതിക്ക ഉണ്ടല്ലോ അതിൻ്റെ ക്രസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് ഒന്ന് ചൊരണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പറ്റുമെങ്കിൽ 2 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ മിക്സിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സ് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒരു പുട്ടിൻ്റെ പരുവത്തിന് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ബട്ടർ എല്ലാ മാവിലും ഒത്തുചേർന്ന രീതിയിലാണ്. ഫൈനലി ഒരു മുട്ടയും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ എഗ്ഗെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈസ്റ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ പാൽ മിക്സ്, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു സ്റ്റിക്കി ഡോ ആണ് നമുക്ക് ആവശ്യം. കുറച്ച് ലൂസായിട്ടുള്ളൊരു ഡോ ആണ്.
ഇനി ഇതിലേക്ക് വാനില എസൻസ് ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി അടച്ച് വയ്ക്കാം. അങ്ങനെ ഇതൊക്കെ ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹാജറയുടെ വാൻ വരാനുള്ള ടൈമായി. അപ്പോൾ ഹോൺ സൗണ്ട് കേട്ട ഉടനെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. അങ്ങനെ ഹാജർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഡോണട്ട്സിൻ്റെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നീടിയതിന് ശേഷം നമ്മുടെ ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷമാണ് ഡോണട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ബൗൾ വെച്ചിട്ടാണ് ഒന്ന് കട്ട് ചെയ്തത്. ആ ഒരു ഫുട്ടേജ് എൻ്റെ ഇന്ന് മിസ്സായി പോയി. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു 4 മിനിറ്റ്സ് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓവറായിട്ട് ഫ്രൈ ആയി പോകാനും പാടില്ല. ജസ്റ്റ് ഒരു ഗോൾഡ് കളർ ആവും മുമ്പ് തന്നെ നമ്മൾ ഓയിലിരുന്ന് കോരി മാറ്റാം. ഇനി ഡോണട്ട്സിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ള ചോക്ലേറ്റ് ഒക്കെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ്. ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. ഡാർക്ക് കോമ്പൗണ്ടും അതുപോലെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും രണ്ടും ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഡ്രിപ്പ് ചെയ്തും ഒഴിക്കാം, അതുപോലെ തന്നെ ഡിപ്പ് ചെയ്തും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമനുസരണം ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ഡോണട്ട്സും ഞാൻ ഇതുപോലെ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റ് ആണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് ഡിപ്പും ഡ്രിപ്പൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഫ്ലേവറിലും ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ദിവസത്തെ വിശേഷങ്ങൾ. എന്തായാലും ഡിന്നറിൻ്റെ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആയി. എന്തായാലും ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കാനും വിട്ടുപോരുത്. എന്തായാലും മറ്റൊരു നല്ലൊരു ബ്ലോഗോ അല്ലെങ്കിൽ റെസിപ്പി വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.